ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു പ്ലേസ് ആൻഡ് ബോൾസ്. അപ്പോൾ ഞങ്ങളിന്ന് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഞങ്ങൾ കൊടുത്തുമലമ്മക്ക് അവിടേക്ക് പോകാൻ പറ്റുന്ന യഥാർത്ഥ വഴിയിലൂടെ അല്ല പോകുന്നത്. ഞങ്ങളുടെ നാട്ടിലുള്ള കുറച്ച് പ്രൈവറ്റ് പ്രോപ്പർട്ടീസിലൂടെയുള്ള വഴിയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ മണ്ണിട്ട റോഡാണ്. അത്യാവശ്യം മഴ എന്തൊക്കെ പെയ്ത് അത്യാവശ്യം നനഞ്ഞ് നിൽക്കുന്ന ടൈമിൽ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് എന്നുള്ളൊരു ഇതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. സൗത്തിന് വീഡിയോ എടുത്തു. ഞാൻ വീഡിയോ എടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. പോട്ടെ വെള്ളേ ഒന്നും കാട്ടൂലടാ. അതൊന്നും കാട്ടൂലടാ. വന്നിന് മുതലായി സൗദിയിൽ വന്നിന് ഇത് പേര് അങ്ങനെ പോട്ടേ വരും.
മിക്കവാറും ഇത് ഇവിടേക്ക് ഏറ്റവും ബെസ്റ്റ് വണ്ടി ഹിമാലയ കേട്ടോ. വീഡിയോ എന്ന് കരുതുന്നു. ഉണ്ട് ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ശരിക്ക് കൊടുത്തിമലയിലേക്ക് 2 വഴിയാണുള്ളത്. ഒന്ന് ശരിക്ക് നമ്മളെ അമ്മനിക്കാട് നിന്ന് റോഡ് വഴി ഇങ്ങോട്ട് വരുന്നതും, പിന്നെ ഞങ്ങളിപ്പോൾ ഈ വന്ന വഴി ഇത് കുറേ പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടി പിന്നെ അവർ ഉണ്ടാക്കിയ വഴി കൂടിയാണ് വരുന്നത് ശരിക്ക്. പിന്നെ ഇത് ഇവിടേക്ക് ഇപ്പോൾ എൻട്രി ഇല്ല. അപ്പോൾ നമ്മളവിടെ എൻട്രി ചെയ്താൽ ചിലപ്പോൾ എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ ആകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് കിടക്കണില്ല. ഈ വേലി തന്നെയാണ് ഇവിടുത്തെ ബോർഡർ, നമ്മൾ ഫോറസ്റ്റിൻ്റെ ബോർഡർ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എൻട്രി ചെയ്തിട്ട് ഇനി വയ്യാവേലിക്ക് നിൽക്കണ്ടെന്ന് എഴുതിയിട്ടാണ്. എന്തായാലും തിരിച്ചു പോവുകയാണ്. അപ്പോൾ പിന്നെ അവിടുത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. നന്നായിട്ട് കോട മൂടിയിട്ടുണ്ട്. അവിടെ മൊത്തത്തിൽ അങ്ങോട്ട് കാണാൻ പറ്റാത്ത രൂപത്തിൽ കോട മൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും താഴത്ത് നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്ത് പോയിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. വീഡിയോ ശരിക്ക് വ്ളോഗ് തുടങ്ങിയിട്ട് 2ാമത്തെ ട്രിപ്പാണ് വയൽ വെച്ച് മൂക്കുന്നത്. എന്താ ചെയ്യാം, കൊറോണൻ്റെ പ്രശ്നം അല്ലാതെ നമ്മളെ പ്രശ്നമല്ല. പിന്നെ എന്തായാലും കൊറോണയൊക്കെ മാറി നല്ല നല്ല ട്രിപ്പുകൾ പോകാൻ പറ്റുമെന്ന് കരുതുന്നു. അപ്പം എന്തായാലും ഫുഡില്ലാത്ത ട്രിപ്പില്ലല്ലോ. അപ്പം നമ്മളെ മലയാളികളെ ദേശീയ ഭക്ഷണം പൊറാട്ടയും ബീഫും.